നമസ്കാരം. പേവിഷബാധയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആരോഗ്യവകുപ്പിൻ്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നെത്തുന്നു. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ ഇപ്പോൾ നാലോളം പേരാണ് പേവിഷബാധയേറ്റ് അതിൻ്റെ ആൻറ്റി റാബീസ് ഇഞ്ചക്ഷൻ എടുത്തിട്ട് കൂടി മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്. പത്തനംതിട്ടയിൽ രാവിലെ പാല് വാങ്ങാൻ പോയ കുട്ടിക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ഇതേ തുടർന്ന് കുട്ടിയെ ആൻറ്റി റാബീസ് ഇഞ്ചക്ഷന് വിധേയമാക്കിയെങ്കിലും ഇപ്പോൾ കുട്ടിയുടെ നില വളരെയധികം ഗുരുതരമായി തുടരുകയാണ്. കുട്ടി വെന്റിലേറ്ററിലാണ്. ഡോക്ടർമാർ ഇത് സംബന്ധിച്ച് വലിയ ആശങ്കയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. കാര്യം കുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഇല്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളും. ഇതെന്തായാലും കുട്ടിയുടെ സ്രവങ്ങൾ ഇപ്പോൾ കൂടുതൽ പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ പരീക്ഷണ ഫലം കിട്ടാൻ രണ്ട് ദിവസമെടുക്കും. തിങ്കളാഴ്ചയോടുകൂടി കിട്ടും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടിയും എന്ത് തരത്തിലുള്ള ചികിത്സയാണ് ഇനി കുട്ടിക്ക് നൽകേണ്ടത് എന്നത് സംബന്ധിച്ച വലിയ ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കം ഈ റാബിസ് ഇഞ്ചക്ഷൻ്റെ കാര്യത്തിൽ ഒരു വിദഗ്ധ സമിതി പഠനം വേണമെന്ന് ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം 26-നാണ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പേവിഷ വാക്സിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കും എന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏകദേശം 9 ദിവസത്തോളമാകുന്നു. നാളിതുവരെ ഒരു തരത്തിലുള്ള ഇതിന്മേലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് വലിയ തോതിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് മറുവശത്ത് ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണം കൂടി വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് 7000 പേർക്കാണ് കടി ഏറ്റതായി, തെരുവ് നായ്ക്കളുടെ കടി ഏറ്റതായി പറയുന്നത്. ഈ അനിമൽ ബർത്ത് കൺട്രോൾ പലയിടത്തും കാര്യക്ഷമമായി നടപ്പാക്കിയിട്ടില്ല. കഴിഞ്ഞ 2 വർഷമായി പ്രത്യേകിച്ചും കോവിഡിൻ്റെ സാഹചര്യത്തിൽ ഈ ABC പ്ലാൻ പൂർണ്ണമായും നിലച്ചുപോയ രീതിയിലാണ് കാണപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ വലിയ ഗുരുതര പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനം നീങ്ങുന്നത്. ഇനിയും ഈ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ഒട്ടനവധി പേർ ചികിത്സയിലാണ്. ഈ പേവിഷബാധയുടെ വാക്സിനേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇവരുടെ കാര്യം എന്താകുമെന്നുള്ള ഒരു ആശങ്കയും ഇപ്പോൾ നിഴലിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പ് ഇത് സംബന്ധിച്ച് വലിയ ഒരു വിവാദത്തിലേക്ക് ചെന്നപ്പെട്ടിരിക്കുകയാണ്. കാര്യം കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ആരോഗ്യമന്ത്രിക്കോ ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ സാധിക്കുന്നില്ല. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയിട്ടും വിദഗ്ധ സമിതിയുടെ കാര്യം പോലും ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്താകും കേരളത്തിൻ്റെ ഈ റാബിസിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യത്തിൽ വലിയ ഒരു ആശങ്ക നിഴലിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പേർ ഇത് സംബന്ധിച്ച വിശദമായ പോസ്റ്റുകളും ചോദ്യങ്ങളും അതുപോലെ ആശങ്കകൾ പങ്കുവച്ചുകൊണ്ടുള്ള അഭിപ്രായ കുറിപ്പുകളുമൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ആരോഗ്യമന്ത്രി അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വല്ലാത്ത ഒരു പരിതസ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ മന്ത്രിസഭ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് തന്നെ ആരോഗ്യമന്ത്രിയുടെ ഒരു മാറ്റവും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ഇത് അതിലേക്ക് വഴിവെക്കുമോ എന്നുള്ള ഒരു ചർച്ചയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാര്യമായി തന്നെ പ്രതിപാദിക്കും നടക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യ നില വീണ്ടെടുക്കാനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ഡോക്ടർമാർ. എന്നിരുന്നാലും ഇപ്പോഴും അവർക്ക് കൃത്യമായ ഒരു അഭിപ്രായം പറയാൻ സാധിക്കുന്നില്ല. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ മാസം 26-ാം തീയതിയാണ് വിദഗ്ധ സമിതിയെ നിയമിക്കും എന്ന് നിയമസഭയെ അറിയിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി പ്രസ്താവന നടത്തിയത്. പക്ഷേ ഇപ്പോൾ 9 ദിവസം ഏകദേശം 2 ആഴ്ചയോളം ആകുന്നു, എന്നിട്ട് പോലും ഒന്നും നടന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇനിയിപ്പോൾ ഓണം നാളുകൾ വരികയാണ്, പലരും അവധിയിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ച ഇത്ര ദ്രുതഗതിയിൽ എങ്ങനെയാകും ഇനി ഈ ഒരു വിഷയത്തെ സമീപിക്കുക എന്നത് വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.